Rama, Rama Rama, Hare Hare, Hare Krishna, Krishna, Hare Krishna, Krishna Hare Krishna, Hare, Hare Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Hare Krishna. Krishna. ഹരേ കൃഷ്ണ മാതാജി. ഇപ്പൊ ഈ ദ്വിതീയ സ്കന്ധത്തിൽ ഏത് അധ്യായത്തെ എത്രാമത്തെ അധ്യായം തുടങ്ങുന്നത് അറിയാമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. Hare Krishna Mataji. ഏത് അധ്യായത്തിലെ എത്രാമത്തെ അധ്യായം? മൂന്നാമത്തെ അധ്യായത്തിന് തൊട്ട് മുമ്പേ കുറച്ചുണ്ട് എടുക്കാൻ, അത്രേ ഉള്ളൂ. മൂന്നാമത്തെ അധ്യായം തുടങ്ങിയിട്ടില്ല, പക്ഷെ രണ്ടാമത്തെ അധ്യായം ലാസ്റ്റ് ആയിപ്പോ. രണ്ടാം സ്കന്ധത്തില് രണ്ടാം അധ്യായം ലാസ്റ്റ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. Hare Krishna Mataji. ഹരേ കൃഷ്ണ മാതാജി, നമോ. Hare Krishna, Pranam Mataji. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. നമ്മള് ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് രണ്ടാമത്തെ സ്കന്ധം. ഹരേ കൃഷ്ണ പ്രണാമം എല്ലാവർക്കും. നമ്മളിപ്പോ രണ്ടാമത്തെ സ്കന്ധം രണ്ടാമത്തെ അധ്യായം അതിലെ ലാസ്റ്റ് ശ്ലോകമാണ് നമുക്ക് എടുക്കാനുള്ളത്, 36ഉം 37ഉം. അപ്പൊ ഇന്നലെ നമ്മള് 35ാമത്തെ ശ്ലോകത്തിന്റെ ബാക്കി ഭാഗവും 36ാമത്തെ കുറച്ച് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ സ്കന്ധം രണ്ടാമത്തെ അധ്യായം അന്തരംഗസ്ഥനായ ഭഗവാൻ, അതാണ് നമ്മൾ നോക്കണ്ടായിരുന്നല്ലേ, അന്തരംഗസ്ഥനായ ഭഗവാൻ. അപ്പൊ അതില് 35ാമത്തെ ശ്ലോകം വലിയൊരു ഭാവാർത്ഥമായിരുന്നു. അപ്പൊ അതില് 2 ഭാഗങ്ങളായിട്ടാണ്. നമ്മൾ ആദ്യത്തെ ഇന്നലെ നമ്മൾ കണ്ടു. അപ്പൊ അതില് ബാക്കി നമ്മൾ എന്താ ഇന്നലെ പറഞ്ഞത്, പരമാത്മാവും ജീവാത്മാവിനെയും കുറിച്ച് പറഞ്ഞു. അതായത് പരമാത്മാവും ജീവാത്മാവും എന്ന് പറയുന്നത് രണ്ടുപേരും എന്താണെന്ന് പറഞ്ഞാൽ രണ്ടും ആത്മീയ സ്വഭാവങ്ങളുള്ളതാണ്. പക്ഷെ രണ്ടും എങ്ങനെയല്ല, ഒരേപോലത്തെ അല്ല, ഒരേ തലത്തിലുള്ളതല്ല രണ്ടും. പരമാത്മാവ് ജ്ഞാനവും ബുദ്ധിയും നൽകുന്നവനാണ്. ജീവാത്മാവ് എന്താണ് ചെയ്യുന്നത്, അത് അനുസരിക്കുന്നവനാണ്. ആര്? ജീവാത്മാവ് എന്നുള്ളത് കണ്ടു. ജീവാത്മാവിന്റെ ഓരോ പ്രവർത്തനവും, അതായത് കാണുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതും ആഗ്രഹിക്കുന്നതും എല്ലാതും പരമാത്മാവിന്റെ ആജ്ഞ അനുസരിച്ചാണ്. അപ്പൊ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതും ആഗ്രഹിക്കുന്നതും എല്ലാം എങ്ങനെയാണ്? പരമാത്മാവിന്റെ ആജ്ഞ അനുസരിച്ചാണ് നടക്കുന്നത്. ജീവാത്മാവ് പരമാത്മാവിനെ പൂർണ്ണമായിട്ടും ആശ്രയിച്ചിരിക്കുന്നതാണെന്ന് മനസ്സിലായി. പിന്നെ അതിലെന്താ പറഞ്ഞത്, എല്ലാതും ഭഗവാനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അതായത് പ്രകൃതി, അതായത് ദ്രവ്യം, ജീവാത്മാവ്, പിന്നെ പരമാത്മാവ്, ഇത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. പരമാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ഒരു പൂർണ്ണ അംശം മാത്രമാണ്. ഭഗവാൻ തന്റെ ഒരു അംശം കൊണ്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിയന്ത്രിക്കുന്നതെന്നും നിലനിർത്തുന്നതെന്നും നമ്മൾ എന്തിലും പറയുന്നുണ്ട്, ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ ആ പരമമായ സ്ഥാനം, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ്. ജീവാത്മാക്കളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയല്ല ആര്? ഭഗവാൻ, പരമാത്മാവായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ പരമസത്യമാണ്. ഭഗവത്ഗീതയെ കുറിച്ച് പറയുന്നുണ്ട്. ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാന്റെ എന്താ പറഞ്ഞ പീഠിക, ആമുഖമാണെന്നും ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാന്റെ രൂപവർണ്ണനയാണെന്നാണ് പറയുന്നത്. പിന്നെ
പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ആത്മീയ പുരോഗതിയുടെ ഒരു ഘട്ടം മാത്രമാണ്. യഥാർത്ഥത്തിലുള്ള ആത്മസാക്ഷാത്കാരം എങ്ങനെയാണ് പറഞ്ഞത്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് സാധിക്കുന്നത്. അതെങ്ങനെയാണ്? ബുദ്ധിയുടെ പുരോഗതിയും പിന്നെ ആധികാരിക ഗ്രന്ഥങ്ങളുടെ സഹായവും, അതും പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞത് എന്താണ് അവിടെ? ഭഗവാന്റെ കാരുണ്യം, അതും നമുക്ക് അത്യാവശ്യമാണെന്ന് പറഞ്ഞു. പിന്നെ അതിനെ നമുക്ക് ഒരു വൃക്ഷത്തിലിരിക്കുന്ന 2 പക്ഷികളായിട്ട് താരതമ്യം ചെയ്തു പറഞ്ഞു ഉപനിഷത്തിലെ വർണ്ണന വെച്ചിട്ട്. അതായത് എന്താ പറഞ്ഞ ഇവിടെ 2 പക്ഷികൾ, പരമാത്മാവും ജീവാത്മാവും. ഇതിൽ പരമാത്മാവ് സാക്ഷിയാണ്, ജീവാത്മാവ് എങ്ങനെയാണ്? അനുഭവിക്കുന്നതാണ് എല്ലാതും. പിന്നെ ഭഗവാന്റെ കാരുണ്യത്തിനായിട്ട് പ്രാർത്ഥിക്കുക, വേദങ്ങളിലെ അറിവിനെ മുറുകെ പിടിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എന്ത് സാധിക്കും? ആ പരമപുരുഷനായിട്ടുള്ള വാസുദേവ കൃഷ്ണനെ സാക്ഷാത്കരിക്കാനായിട്ട് യാതൊരു പ്രയാസം ഉണ്ടാവില്ല എന്നുള്ളത് നമ്മൾ അധ്യായത്തിൽ പറഞ്ഞു. 7ാമത്തെ ഭഗവത്ഗീതയിലെ 7ാം അധ്യായം 19ാം ശ്ലോകത്തിൽ കൂടി പറഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അവിടെ നമുക്ക് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഭഗവാനാണ് പരമോന്നത സ്ഥാനം, ഭഗവാൻ ശ്രീകൃഷ്ണനാണ്, ഭഗവാന്റെ അംശമാണ്, വിസ്തരണമാണ് എന്ത്? പരമാത്മാവ്. ഭഗവാന്റെ കാരുണ്യത്തിലൂടെയും വേദങ്ങളിലെ അറിവിലൂടെയും മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ആ പരമസത്യത്തെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുന്നത്. അതിന് നമുക്ക് എന്ത് വേണം? ആത്യന്തികമായിട്ട് നമ്മുടെ ബുദ്ധിയും കൂടി ഭഗവാനിൽ അർപ്പിച്ചു കാലമാണ് നമുക്കത് സാധിക്കുന്നത്. അത്രയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നത്തെ അത് 35-ലെ 36ാമത്തെ ശ്ലോകത്തില് മാതാജി പേജ് നമ്പർ ഒന്ന് പറയാമോ മാതാജി? മാതാജി ഇത് പഴയ ബുക്കായതുകൊണ്ട് പേജ് നമ്പർ വ്യത്യാസം ഉണ്ടാവും ചിലപ്പോ. 2ാമത്തെ അധ്യായത്തിന്റെ ലാസ്റ്റ് ഭാഗം, 2ാമത്തെ അധ്യായത്തിന്റെ ലാസ്റ്റ് ഭാഗം, ദ്വിതീയ സ്കന്ധത്തില് 154 155. ഹരേ കൃഷ്ണ. പിന്നെ 36ാമത്തെ ശ്ലോകത്തില് എന്താണ് പറഞ്ഞത്? സുഖദേവ മഹർഷി പറയാണ് തസ്മാത്, ഇവിടെ പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഓരോ മനുഷ്യനും എന്ത് ചെയ്യണം? 56 154 155. ഹരേ കൃഷ്ണ. അപ്പൊ അതുകൊണ്ട് ഓരോ മനുഷ്യനും എന്ത് ചെയ്യണം? സർവത്ര പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് ശ്രവിക്കണം, പ്രകീർത്തിക്കണം എന്നാണ് 36ാമത്തെ ശ്ലോകത്തിൽ സുഖദേവ മഹർഷി പറയുന്നത്. എത്ര ചെയ്യാവുന്നിടത്തോളം നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ഭഗവാന്റെ നാമം കീർത്തിച്ചു കൊണ്ടിരിക്കണം, അതുപോലെ തന്നെ ശ്രവിച്ചു കൊണ്ടിരിക്കണം എന്നാണ് അത് പറഞ്ഞത്. അത്യാവശ്യമാണെന്നാണ് ഇവിടെ ആര് പറയുന്നത്? സുഖദേവ മഹർഷി പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് തസ്മാത് എന്ന് പറഞ്ഞിട്ടാണ് ആ ശ്ലോകം തുടങ്ങുന്നത്. കാരണം അത് ആദ്യമേ തന്നെ അത് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് അവിടെ അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാന്റെ നാമം കീർത്തിച്ചു കൊണ്ടിരിക്കുക, അതുപോലെ തന്നെ ശ്രവിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അപ്പൊ അതില് ശ്രവണത്തെ കുറിച്ച് പറയുന്നുണ്ട്. നവവിധ ഭക്തിയിലെ ശ്രവണം വളരെ പ്രധാനപ്പെട്ടതായിട്ടാണ് പറയുന്നത്. ആ ശ്രവണത്തിലൂടെയാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ആ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതും നമ്മളതിൽ പറഞ്ഞത്. പിന്നെ നമുക്കതിന്റെ ബാക്കി നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 36 ആണ് അല്ലെ? 36 ശ്ലോകം 36. തസ്മാ സർവാത്മനാ രാജൻ ഹരി സർവത്ര സർവദാ ശ്രോതവ്യ കീർത്തിതവ്യശ്ച സ്മർത്തവ്യോ ഭഗവാൻ നൃണാം. ചൊല്ലിക്കോളൂ. വാസുദേവായ. സർവാത്മനാരാജൻ ഹരി സർവദാ ഭഗവാൻ നൃണാം. കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ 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 രാമ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ.
ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഈ ശ്ലോകത്തില് 36ാമത്തെ ശ്ലോകത്തിൽ എന്താ ശുകദേവ മഹർഷി പറഞ്ഞത്? അതുകൊണ്ട് ഓരോ മനുഷ്യനും എന്ത് ചെയ്യണം? സർവഥാ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് ശ്രവിക്കണം, കീർത്തിക്കണം, പ്രകീർത്തിക്കണം. അത് അത്യാവശ്യമാണെന്നാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞത്. അതായത് ആ ശ്രവണത്തിന്റെയും കീർത്തനത്തിന്റെയും പ്രാധാന്യത്തെ കുറിച്ചാണ് പറഞ്ഞത്. മനുഷ്യര് എല്ലാ സാഹചര്യത്തിലും എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് ശ്രവിക്കണം, പ്രകീർത്തിക്കണം, സ്മരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ നവവിധ ഭക്തിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രവണം അത് എങ്ങനെയായിരിക്കണം എന്ന് കൂടി പറഞ്ഞു. ആധികാരികമായിട്ടുള്ള ശ്രവണത്തിലൂടെ മാത്രമേ നമുക്ക് ഭക്തിയിലേക്ക് പുരോഗമിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതും നമ്മൾ അതിൽ പറഞ്ഞു. ഇനി അതിന്റെ അടുത്ത മുന്നിലേക്ക് നോക്കാം. വേദഗ്രന്ഥങ്ങൾ ഇവിടെ എന്താ പറഞ്ഞത്? ഇപ്പുറത്തെ പേജിലാണല്ലേ. മനുഷ്യനൊഴികെയുള്ള മറ്റൊരു ജീവജാലത്തിനും അത്തരം വേദഗ്രന്ഥങ്ങൾ ശ്രവിക്കാനായിട്ട് കഴിവില്ല. വേദസാഹിത്യങ്ങളുടെ ശ്രവണത്തിന് മനുഷ്യ സമൂഹം സ്വയം ചെവി കൊടുക്കുന്ന പക്ഷം മുഴുവൻ സമൂഹത്തിന്റെയും നിലവാര തകർച്ചയ്ക്ക് വഴിയൊരുക്കുന്ന അധാർമികരായ വ്യക്തികളാൽ പ്രചരിപ്പിക്കപ്പെടുന്ന അധാർമിക ശബ്ദങ്ങൾക്ക് സമൂഹം ഒരിക്കലും ഇരയായി തീരുകയില്ല. അവിടെ വെച്ചാണ് നമ്മൾ നിർത്തിയത്. അതായത് വേദസാഹിത്യങ്ങളുടെ ശ്രവണത്തിന് നമ്മൾ എപ്പോഴാണോ ശ്രദ്ധ കൊടുക്കുന്നത്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ നിലവാര തകർച്ചയ്ക്ക് വഴിയൊരുക്കുന്ന അധാർമികമായ വ്യക്തികളാൽ പ്രചരിപ്പിക്കപ്പെടുന്ന അധാർമികമായ ശബ്ദങ്ങൾക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ഈ സമൂഹം ഇരയായി തീരുകയില്ല. അപ്പൊ അത്രയും ശ്രവണം ജപപ്രക്രിയയാൽ ദൃഢീകരിക്കപ്പെടുന്നു. അപ്പൊ ശ്രവണത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. അപ്പൊ നമ്മളെ വേദശാസ്ത്രങ്ങള് സാഹിത്യങ്ങളുടെ ശ്രവണത്തിന് നമ്മൾ ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് വരില്ല? അധാർമികരായ വ്യക്തികളാൽ പ്രചരിപ്പിക്കപ്പെടുന്ന അധാർമിക ശബ്ദങ്ങൾക്കൊരിക്കലും ഇരയാകേണ്ടതായി വരില്ല. ശ്രവണം ജപപ്രക്രിയയാൽ ദൃഢീകരിക്കുന്നതാണ്. പരിപൂർണമായ കേന്ദ്രത്തിൽ നിന്നും യഥോചിതമായി ശ്രവിച്ച ഒരുവൻ സർവവ്യാപിയായ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് പൂർണ്ണബോധം വരുത്തപ്പെട്ടവനായി തീരുകയും അപ്രകാരം ഭഗവാനെ പ്രകീർത്തിക്കുന്നതിൽ ഊർജ്ജസ്വലതയുള്ളവനായി തീരുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഏതൊരു വ്യക്തിയാണോ യഥോചിതമായിട്ടുള്ള പരിപൂർണമായിട്ടുള്ള ഉത്തമമായിട്ടുള്ള കേന്ദ്രത്തിൽ നിന്ന് ആ സർവവ്യാപിയായ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് കേൾക്കുന്നത്, പൂർണ്ണബോധം വരുത്തപ്പെട്ടവനായി തീരുക. അപ്പൊ കേൾക്കുമ്പോ അപ്രകാരം ഭഗവാനെ പ്രകീർത്തിക്കുന്നതിൽ ഊർജ്ജസ്വലതയുള്ളവനായി തീരുകയും ചെയ്യുന്നു. അപ്പോ ശരിയായ കേന്ദ്രത്തിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ശ്രവിക്കേണ്ടത്, ഭഗവാനെ കുറിച്ച് ശ്രവിക്കേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് ഭഗവാനെ കീർത്തിക്കുന്നതില് ഊർജ്ജസ്വലതയുള്ളവനായി തീരുകയും ചെയ്യും. രാമാനുജാചാര്യൻ, മധ്വാചാര്യർ, ശ്രീ ചൈതന്യ മഹാപ്രഭു, സരസ്വതി ഠാക്കൂർ എന്നിവരെ പോലുള്ള എല്ലാ ശ്രേഷ്ഠ ആചാര്യന്മാരും അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലെ മുഹമ്മദ് നബി, യേശു ക്രിസ്തു എന്നിവരെ പോലുള്ളവർ പോലും സർവദാ ജപപ്രക്രിയയിലൂടെ ഭഗവാനെ സാർവത്രികമായി പ്രകീർത്തിച്ചു. അപ്പൊ ഇവിടെ പറയുന്നത് നമ്മുടെ വൈഷ്ണവാചാര്യന്മാർ മാത്രമല്ല പറയുന്നത്, അവരെ മാത്രമല്ല പറയുന്നത്. രാമാനുജാചാര്യ, മധ്വാചാര്യ, ചൈതന്യ മഹാപ്രഭു, സരസ്വതി ഠാക്കൂർ ഇങ്ങനെ ശ്രേഷ്ഠ ആചാര്യന്മാരും പിന്നെ മുഹമ്മദ് നബി, യേശു ക്രിസ്തു അവരെ പോലും എന്നിവരെ പോലുള്ളവർ പോലും സർവദാ എന്ത് ചെയ്യാണ്? ജപപ്രക്രിയയിലൂടെ ഭഗവാനെ സാർവത്രികമായി പ്രകീർത്തിച്ചു. അപ്പൊ ഇവരും എന്താണ്? ഭഗവാനെ നാമജപത്തിലൂടെ ഭഗവാനെ സാർവത്രികമായി പ്രകീർത്തിച്ചവരാണ്. ഭഗവാൻ സർവവ്യാപിയാകിയാൽ അദ്ദേഹത്തെ സർവദാ പ്രകീർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ ഭഗവാൻ സർവവ്യാപിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനെ പ്രകീർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഭഗവാനെ പ്രകീർത്തിക്കുന്ന പ്രക്രിയയിൽ കാലദേശങ്ങളുടെ പരിമിതികളില്ല. അപ്പൊ ഭഗവാനെ കീർത്തിക്കുന്നതിൽ എന്തില്ല? കാലത്തിന്റെ ദേശത്തിന്റെ ഒന്നും പരിമിതികള് അവിടെ വരുന്നില്ല. ഇതിനെയാണ് സനാതന ധർമ്മം അഥവാ ഭാഗവത ധർമ്മം എന്ന് വിശേഷിപ്പിക്കുന്നത്. സനാതനം എന്നാൽ ശാശ്വതം, സർവത്രം എന്നർത്ഥം. ഇപ്പൊ സനാതന ധർമ്മം എന്ന് അല്ലെങ്കിൽ ഭാഗവത ധർമ്മം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കാലദേശങ്ങളുടെ പരിമിതികളില്ലാത്താണ് ഭഗവാനെ കീർത്തിക്കുന്നതില്. അപ്പൊ ഈ സനാതനം എന്ന് പറഞ്ഞാൽ ശാശ്വതമായിട്ടുള്ളത്, അല്ലെങ്കിൽ സർവത്ര എന്നാണ് അർത്ഥം. ഭാഗവതൻ എന്നാൽ ഭഗവാന്റേതായിരിക്കുന്ന അഥവാ ഭഗവാനെ സംബന്ധിച്ചതായിരിക്കുന്ന എന്നർത്ഥം. അപ്പൊ ഭാഗവതൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റേതായിരിക്കുന്ന അല്ലെങ്കിൽ ഭഗവാനെ സംബന്ധിച്ചതായിരിക്കുന്നു എന്നാണ് അർത്ഥം. സർവകാലദേശങ്ങളുടെയും അധിപൻ ഭഗവാനാണ്. ആകയാൽ ഭഗവാന്റെ പവിത്ര നാമം ലോകത്തിലെവിടെയും എപ്പോഴും ശ്രവിക്കുകയും സ്മരിക്കുകയും പ്രകീർത്തിക്കുകയും വേണം. അപ്പൊ എല്ലാറ്റിന്റെയും സർവകാലത്തിന്റെയും ദേശത്തിന്റെയും അധിപൻ ആരാണ്? ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാന്റെ പവിത്ര നാമം ലോകത്തിൽ എവിടെയും നമ്മൾ എന്ത് വേണം? എപ്പോഴും ശ്രവിക്കണം, സ്മരിക്കണം, കീർത്തിക്കണം.
ലോകത്തിലെ സർവമാന ജനങ്ങളും അതീവ ഉത്കണ്ഠയോടെ കാത്തിരിക്കുന്ന അഭികാമ്യമായ സമാധാനവും സമൃദ്ധിയും അതായത് ഭഗവത് നാമജപം തുടങ്ങിയവ കൊണ്ടുവരും. അപ്പോ ഭഗവാന്റെ നാമം ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക. ഇത് ചെയ്തു കഴിഞ്ഞാല് ലോകത്തിലെ സർവമാന ജനങ്ങളും ഉത്കണ്ഠയോടെ കാത്തിരിക്കുന്നത് എന്തിനെയാണ്? സമാധാനവും സമൃദ്ധിയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് എന്തിലൂടെ കൊണ്ടുവരും? ഭഗവത് നാമജപത്തിലൂടെ, നാമജപം തുടങ്ങിയവ അതിലൂടെ കൊണ്ടുവരും. നമ്മൾ പറഞ്ഞില്ല, നാമജപവും ഭാഗവത ശ്രവണവും ഭഗവത്ഗീത പഠിക്കുക. മുകളിൽ പ്രസ്താവിച്ച പോലെ ച എന്ന പദത്തിൽ ശേഷിച്ച എല്ലാ പ്രക്രിയകളും അഥവാ ഭക്തിയോഗ വിധികളും സമാവേശിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ മുകളിൽ പറഞ്ഞിരിക്കുന്ന പോലെ എന്താ പറഞ്ഞത്? ശ്രോതവ്യച്ച കൃത്യവ്യച്ച സ്മർത്തവ്യോ ഭഗവാൻ നൃണം അല്ലെ. അപ്പൊ എന്താ പറഞ്ഞത്? ആ ച എന്ന് പറഞ്ഞത്. അപ്പൊ ആ ച എന്ന പദത്തിൽ ശേഷിച്ച എല്ലാ പ്രക്രിയകളും ഭക്തിയോഗ വിധികളും സമാവേശിപ്പിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം 37. ഓം നമോ ഭഗവതേ വാസുദേവായ. പിബന്തി യേ ഭഗവത ആത്മനാ സതാം കഥാമൃതം ശ്രവണപുടേഷു സംപ്രദം പുനന്തി തേ വിഷയ വിദൂഷിതാശയം വ്രജന്തി തച്ചരണ സരോരുഹാന്തികം. പിബന്തി യേ ഭഗവത ആത്മനാ സതാം കഥാമൃതം ശ്രവണപുടേഷു സംപ്രദം പുനന്തി തേ വിഷയ വിദൂഷിതാശയം വ്രജന്തി തച്ചരണ സരോരുഹാന്തികം. ചൊല്ലാം. ഹരേ കൃഷ്ണ. ഓം നമോ വാസുദേവായ. ദിയേ ഭഗവതാത്മനാ സദാ കഥാമൃതം ശ്രവണപൂടേഷു സംപ്രദം തേ വിഷയ വിദൂഷിതാശയം വ്രജന്തി തച്ചരണ ഭഗവതാത്മനാ സദാ കഥാമൃതം ശ്രവണപൂടേഷു സംപ്രദം പുനന്തി തേ വിഷയ വിദൂഷിതാശയം വ്രജന്തി സരോരുഹാന്തികം. യേ ഭഗവത ആത്മനാ സദാം കഥാമൃതം ശ്രവണപൂടേഷു സംപ്രദം. കൃഷ്ണ. പിബന്തി ആര് കുടിക്കും? യേ ആ ഭാഗവത പരമദിവ്യോത്തമ പുരുഷന്റെ ആത്മനഃ ഏറ്റവും പ്രിയപ്പെട്ടവന്റെ സദാ ഭക്തരുടെ കഥാമൃതം സന്ദേശങ്ങളാകുന്ന അമൃതം ശ്രവണപുടേഷു കാതിലെ തുളയ്ക്കുള്ളിൽ സംഭൃതം പൂർണ്ണമായും നിറച്ചു പുനന്തി പരിശുദ്ധമാക്കുക തേ അവരുടെ വിഷയ ഭൗതിക സുഖാസ്വാദനം വിദൂഷിതാശയം ജീവിതത്തിന്റെ പങ്കിലമായ ലക്ഷ്യം വ്രജന്തി മടങ്ങിപ്പോവുക തത് ഭഗവാന്റെ ചരണ പാദപങ്കജങ്ങൾ ശരോരുഹ അന്തികം താമരപ്പൂവിന് സമീപം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം ഭക്തരുടെ പ്രിയപ്പെട്ടവനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അമൃതമധുരമായ സന്ദേശങ്ങളെ ശ്രവണത്തിലൂടെ സ്വീകരിക്കുന്നവർ ഭൗതിക സുഖാസ്വാദനങ്ങൾ എന്നറിയപ്പെടുന്ന ജീവിതത്തിന്റെ പങ്കിലമായ ലക്ഷ്യത്തെ പരിശുദ്ധമാക്കുകയും അപ്രകാരം പരമദിവ്യോത്തമ പുരുഷന്റെ പാദപങ്കജങ്ങളിലേക്ക് ഭഗവത് ധാമത്തിലേക്ക് തിരികെ പോവുകയും ചെയ്യുന്നു. അപ്പൊ ആരാണോ ഭക്തന്മാരുടെ പ്രിയപ്പെട്ടവനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അമൃതമധുരമായ സന്ദേശങ്ങളെ ശ്രവണത്തിലൂടെ സ്വീകരിക്കുന്നത് ഭൗതിക ആസ്വാദനങ്ങൾ എന്നറിയപ്പെടുന്ന ജീവിതത്തിന്റെ പങ്കിലമായിട്ടുള്ള ലക്ഷ്യത്തെ പരിശുദ്ധമാക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ളവരുടെ ജീവിതത്തിലെ പങ്കിലമായിട്ടുള്ള ലക്ഷ്യത്തെ പരിശുദ്ധമാക്കുകയും അപ്രകാരം പരമദിവ്യോത്തമ പുരുഷന്റെ പാദപങ്കജങ്ങളിലേക്ക് അതായത് ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങിപ്പോകാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ മാലിന്യങ്ങളെയും നീക്കം ചെയ്യാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഭഗവാന്റെ അമൃതമധുരമായ സന്ദേശങ്ങളെ ശ്രവിക്കുന്നതിലൂടെ ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളെയും ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഭഗവാന്റെ സന്ദേശങ്ങൾ ശ്രവിക്കുന്നതിലൂടെ. ശ്രവണത്തിന് തന്നെ അത്രയും പ്രാധാന്യമാണ് പറയുന്നത്. മാത്രമല്ല വേറെ എന്തുകൂടി സാധിക്കും? മാലിന്യങ്ങൾ ഇല്ലാതാക്കാനും ഭഗവാന്റെ പാദപങ്കജങ്ങളിലേക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരികെ പോകാനും സാധിക്കും. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ജീവിതത്തിന്റെ കളങ്കിതമായ ലക്ഷ്യമാണ് മാനവ സമുദായത്തിന്റെ ക്ലേശത്തിനു കാരണം. ഇന്ദ്രിയാസ്വാദനത്തിനായി അവികസിതമായ ഭൗതിക വിഭവങ്ങളെ എത്രത്തോളം ചൂഷണം ചെയ്യുന്നുവോ അത്രത്തോളം മനുഷ്യ സമൂഹം ഭഗവാന്റെ മായികമായ ഭൗതിക ശക്തിയുടെ കുടുക്കിലകപ്പെടുന്നു. അപ്രകാരം ലോകത്തിന്റെ ദുരിതം ലഘൂകരിക്കപ്പെടുന്നതിനു പകരം വർദ്ധിതമാകും. പ്രപഞ്ചത്തിലെ ഓരോ ഗ്രഹത്തിലെയും
ജീവസത്തകൾക്കും ലോകത്തിലെ മനുഷ്യകുലത്തിന്റെ പരിരക്ഷയ്ക്കും ഭക്ഷണത്തിനും പര്യാപ്തമായ അളവിൽ ധാന്യങ്ങൾ, പാല്, ഫലം, മരം, കല്ല്, പഞ്ചസാര, സിൽക്ക്, പട്ടുനൂല്, രത്നങ്ങൾ, പഞ്ഞി, ഉപ്പ്, ജലം, പച്ചക്കറികൾ മുതലായവയുടെ രൂപത്തിൽ ഭഗവാൻ നൽകിയിരിക്കുന്നു. ആവശ്യമുള്ളതൊക്കെ നൽകുന്ന കേന്ദ്രം സമ്പൂർണമാണ്. ആകയാൽ യഥോചിതമായ മാർഗത്തിലൂടെ ജീവിത ആവശ്യതകൾ സ്വായത്തമാക്കാൻ മനുഷ്യന് നിസാരമായ പ്രയത്നമേ വേണ്ടി വരുന്നുള്ളൂ. അതായത് ജീവിതത്തിന്റെ കളങ്കിതമായ ലക്ഷ്യമാണെന്ത്? മാനവ സമുദായത്തിന്റെ ക്ലേശങ്ങൾക്ക് കാരണം. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ കളങ്കിതമായിട്ടുള്ള ലക്ഷ്യമാണ് നമ്മുടെ എന്തിനു കാരണം? നമ്മുടെ മാനവ സമുദായത്തിന്റെ ക്ലേശത്തിന് കാരണം കളങ്കിതമായ ലക്ഷ്യമാണ് നമ്മുടെ. ഇന്ദ്രിയാസ്വാദനത്തിനായി അവികസിതമായ ഭൗതിക വിഭവങ്ങളെ എത്രത്തോളം ചൂഷണം ചെയ്യുന്നുവോ അത്രത്തോളം എന്ത് സംഭവിക്കുകയാണ്? മനുഷ്യ സമൂഹം ഭഗവാന്റെ മായികമായ ഭൗതിക ശക്തിയുടെ കുടുക്കിൽ അകപ്പെടുന്നു. അപ്പൊ എത്രത്തോളം ഭൗതിക വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്നുവോ അത്രത്തോളം ആ മായാശക്തിയുടെ കുടുക്കില് അകപ്പെട്ടു പോകും. അപ്രകാരം ലോകത്തിന്റെ ദുരിതം ലഘൂകരിക്കപ്പെടുന്നതിന് പകരം എന്താണ് സംഭവിക്കുന്നത്? വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ലോകത്തിന്റെ ദുരിതം ലഘൂകരിക്കല്ല, പകരം അത് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എത്രത്തോളം നമ്മൾ ഭൗതികമായ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്നുവോ അത്രത്തോളം നമ്മൾ മായാശക്തിയുടെ കുടുക്കിൽ അകപ്പെട്ടു പോകും. അപ്പോൾ നമ്മുടെ ദുരിതം ലഘൂകരിക്കപ്പെടുന്നതിന് പകരം വർദ്ധിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ പ്രപഞ്ചത്തിലെ ഓരോ ഗ്രഹത്തിലെയും ജീവസത്തകൾക്കും ലോകത്തിലെ മനുഷ്യകുലത്തിന്റെ പരിരക്ഷയ്ക്കും ഭക്ഷണത്തിനും പര്യാപ്തമായിട്ടുള്ള അളവിൽ ധാന്യങ്ങള്, പാല്, ഫലങ്ങള്, മരം, കല്ല്, പഞ്ചസാര, സിൽക്ക്, രത്നങ്ങള്, പഞ്ഞി, ഉപ്പ്, ജലം, പച്ചക്കറികൾ മുതലായവയുടെ രൂപത്തിൽ ഭഗവാൻ നൽകിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത്യാവശ്യമുള്ള എല്ലാ വസ്തുക്കളും ഭഗവാൻ തന്നെ ഈ പ്രകൃതിയിൽ നമുക്ക് നൽകുന്നുണ്ട്. ആവശ്യമുള്ളതൊക്കെ നൽകുന്ന കേന്ദ്രം എങ്ങനെയുള്ളതാണ്? സമ്പൂർണമായിട്ടുള്ളതാണ്. ആകയാൽ യഥോചിതമായ മാർഗത്തിലൂടെ ജീവിത ആവശ്യകതകൾ സ്വായത്തമാക്കാൻ മനുഷ്യന് നിസാരമായ പ്രയത്നമേ വേണ്ടി വരുന്നുള്ളൂ. അപ്പോ ഈ ഭൗതിക പ്രകൃതിയിൽ ജീവിക്കാനായിട്ട് നമുക്ക് വേണ്ടതെല്ലാം മനുഷ്യർക്കും അതുപോലെ തന്നെ ഓരോ ഗ്രഹത്തിലെയും ജീവസത്തകൾക്കും ലോകത്തിലെ മനുഷ്യകുലത്തിന്റെ പരിരക്ഷയ്ക്കും. അപ്പൊ എല്ലാവർക്കും വേണ്ടത് ആര് നൽകുന്നുണ്ട്? ഭഗവാൻ ഈ പ്രകൃതിയില് നമുക്ക് നൽകുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തിന്റെ ആവശ്യമുള്ള അവിടെ? യഥോചിതമായ മാർഗത്തിലൂടെ ജീവിത ആവശ്യതകള് സ്വായത്തമാക്കാനായിട്ട് നിസാരമായ പ്രയത്നം നമുക്ക് വേണ്ടി വരുന്നുള്ളൂ. ജീവിത സുഖങ്ങൾ കൃത്രിമമായി സൃഷ്ടിക്കുന്നതിന് യന്ത്രങ്ങളുടെയോ സാധന സാമഗ്രികളുടെയോ അല്ലെങ്കിൽ വലിയ ഉരുക്ക് വ്യവസായശാലകളുടെയോ ആവശ്യമില്ല. അപ്പൊ നമുക്കിവിടെ ഭഗവാൻ തന്നെ എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്കവിടെ ചെറിയൊരു പരിശ്രമം മാത്രമേ നമുക്ക് അവിടെ ആവശ്യമുള്ളൂ. അല്ലാതെ ജീവിത സുഖങ്ങൾ കൃത്രിമമായിട്ട് സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് യന്ത്രങ്ങളുടെ അല്ലെങ്കിൽ സാധന സാമഗ്രികളുടെ അല്ലെങ്കിൽ വലിയ ഉരുക്ക് വ്യവസായശാലകളുടെ ഒന്നും ആവശ്യം സത്യത്തിൽ നമുക്കില്ല. കൃത്രിമമായ മാർഗങ്ങളിലൂടെ ജീവിതത്തെ ഒരിക്കലും സുഗതമാക്കാൻ കഴിയുകയില്ല. അപ്പൊ ഇങ്ങനത്തെ കൃത്രിമമായ മാർഗം കൊണ്ട് നമുക്ക് എന്തും സാധിക്കില്ല, നമ്മുടെ ജീവിതം സുഗമമാക്കാനായിട്ട് സാധിക്കുമില്ല. എന്നാൽ ലളിത ജീവിതത്തിലൂടെയും ഉയർന്ന ചിന്തയിലൂടെയും അത് സാധ്യമാണ്. അപ്പൊ കൃത്രിമമായ മാർഗത്തിലൂടെ നമ്മുടെ ജീവിതത്തെ ഒരിക്കലും സുഖപ്രദമാക്കാൻ സാധിക്കില്ല. പക്ഷെ ലളിതമായ ജീവിതത്തിലൂടെ ഉയർന്ന ചിന്തയിലൂടെ നമുക്ക് എന്ത് സാധിക്കും? നമ്മളെ ജീവിതം സുഖമാക്കാനായിട്ട് സാധിക്കും. മാനവ സമുദായത്തിന് പ്രയോജനകരമായ ഏറ്റവും മഹത്വമുള്ള ചിന്ത ശ്രീമദ് ഭാഗവതത്തിന്റെ യഥോചിതമായ ശ്രവണമാണെന്ന് ശ്രീ ശുകദേവ ഗോസ്വാമി ഇതിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ ശ്രീ ശുകദേവ ഗോസ്വാമി പറഞ്ഞിരിക്കുന്നത് മനുഷ്യ സമുദായത്തിന്റെ പ്രയോജനകരമായ ഏറ്റവും മഹത്വമുള്ള ചിന്ത എന്ന് പറയുന്നത് എന്താണ്? ശ്രീമദ് ഭാഗവതം യഥോചിതമായിട്ട് ശ്രവിക്കുക. ഭാഗവതത്തിന്റെ ശ്രവണം തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായതെന്ന് ശുകദേവ ഗോസ്വാമി ഇതിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. ഈ കലിയുഗത്തിലെ മനുഷ്യർക്ക് ജീവിതത്തിന്റെ ശരിയായ വീക്ഷണം നഷ്ടപ്പെടുമ്പോൾ നേരായ മാർഗം കാണിച്ചു കൊടുക്കുന്നതിനുള്ള പ്രകാശമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് ഈ കലിയുഗത്തിലെ മനുഷ്യരുടെ ജീവിതത്തിന്റെ ശരിയായ വീക്ഷണം നഷ്ടപ്പെടുമ്പോൾ അവരെ നേരായ മാർഗം കാണിച്ചു കൊടുക്കാനുള്ള ഒരു പ്രകാശമാണ് എന്ത്? ശ്രീമദ് ഭാഗവതം. അപ്പോ കലിയുഗത്തില് ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതാണ് എന്ത്? ശ്രീമദ് ഭാഗവത ശ്രവണം എന്ന് പറയുന്നത്. ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ച കഥാമൃതത്തിന് ശ്രീ ജീവഗോസ്വാമി പ്രഭുപാദർ വ്യാഖ്യാനം രചിക്കുകയും ശ്രീമദ് ഭാഗവതം പരമദിവ്യോത്തമ പുരുഷന്റെ മധുരതരമായ സന്ദേശമാണെന്ന് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഈ ശ്ലോകത്തില് സൂചിപ്പിച്ച കഥാമൃതത്തിന് ജീവഗോസ്വാമി പ്രഭുപാദർ വ്യാഖ്യാനം രചിച്ചു. മാത്രമല്ല ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷന്റെ മധുരതരമായ സന്ദേശമാണെന്ന് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതത്തിന്റെ യഥോചിതമായ ശ്രവണം ദ്രവ്യത്തെ അടക്കി ഭരിക്കുകയെന്ന ജീവിതത്തിന്റെ കളങ്കിതമായ ലക്ഷ്യം ഇല്ലാതാക്കുകയും പരമാനന്ദപൂർണവും ജ്ഞാനസമ്പൂർണവുമായ ജീവിതം നയിക്കാൻ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുള്ള ജനങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. അപ്പോ ഭാഗവത ശ്രവണം കൊണ്ട് തന്നെ നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ ഉള്ളിലെ ആ പ്രകൃതിയെ അടക്കി ഭരിക്കാനുള്ള നമ്മുടെ ആ ജീവിതത്തിന്റെ കളങ്കിതമായ ലക്ഷ്യം നമ്മുടെ ഇല്ലാതാകും. മാത്രമല്ല പരമാനന്ദം നിറഞ്ഞ ജ്ഞാനസമ്പൂർണമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാനായിട്ട് ഈ ലോകത്തിലുള്ള എല്ലാ ജനങ്ങളെയും പ്രാപ്തരാക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ശ്രീമദ് ഭാഗവതത്തിന്റെ യഥോചിതമായ ശ്രവണം കൊണ്ട് തന്നെ സാധിക്കുമെന്നാണ് ആര് പറയുന്നത്? ഇവിടെ സുഖദേവ മഹർഷി ശ്ലോകത്തില് പറഞ്ഞിരിക്കുന്നത്. അതിന് ഭാവാർത്ഥം നൽകിയതാരാണ് പറഞ്ഞത്? ജീവഗോസ്വാമി പ്രഭുപാദർ വ്യാഖ്യാനം രചിച്ചത്. അപ്പോ നമ്മള് ശ്രീമദ് ഭാഗവതം ശ്രവിച്ചാൽ മാത്രം മതി. നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ ജീവിതത്തിന്റെ കളങ്കിതമായിട്ടുള്ള ലക്ഷ്യങ്ങൾ ഇല്ലാതാകും. മാത്രമല്ല പരമാനന്ദം നിറഞ്ഞ പിന്നെ ജ്ഞാനസമ്പൂർണമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാനായിട്ട് എല്ലാ ജനങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യും. ഒരു ശുദ്ധ ഭഗവത് ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഭഗവത് നാമരൂപ ഗുണ ലീലാദികളുടെ ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ഹൃദ്യവും നാരദൻ, ഹനുമാൻ, നന്ദമഹാരാജാവ്, വൃന്ദാവനത്തിലെ മറ്റ് നിവാസികൾ എന്നിവരെ പോലുള്ള മഹാഭക്തന്മാർ അംഗീകരിക്കപ്പെട്ടതാകയാൽ അത്തരം വിഷയങ്ങൾ, അത്തരം സന്ദേശങ്ങൾ നിശ്ചയമായും അതീന്ദ്രിയവും ആത്മാവിനെയും ഹൃദയത്തെയും തൃപ്തിപ്പെടുത്തുന്നതുമാണ്. അപ്പൊ ഒരു ശുദ്ധ ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെല്ലാം തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും എങ്ങനെയാണ്? ഹൃദ്യമായിട്ടുള്ളതാണ്. മാത്രമല്ല നാരദൻ, ഹനുമാൻ, നന്ദമഹാരാജാവ്, അതുപോലെ തന്നെ വൃന്ദാവനത്തിലെ മറ്റു നിവാസികള് അങ്ങനെയുള്ളവരെ പോലുള്ള മഹാഭക്തന്മാരാൽ അംഗീകരിക്കപ്പെട്ടതും ആയതുകൊണ്ട് ഇത്തരം വിഷയങ്ങളെല്ലാതും അല്ലെങ്കിൽ അതിലെ സന്ദേശങ്ങളെല്ലാം എങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടുള്ളതും ആത്മാവിനെയും ഹൃദയത്തെയും തൃപ്തിപ്പെടുത്തുന്നതുമാണ്. ആദ്യം ഭഗവത്ഗീത സന്ദേശങ്ങളെയും പിന്നെ ശ്രീമദ് ഭാഗവതം നിരന്തരം ശ്രവിക്കുന്നതിലൂടെ ഒരുവൻ പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കുമെന്നും ബൃഹത്തായ താമരപ്പൂവിനോട് സാമ്യമുള്ള ഗോലോക വൃന്ദാവനത്തിലെ ആത്മീയ ആകാശത്തിൽ ഭഗവാന് അതീന്ദ്രിയ പ്രേമയുധ സേവനം അർപ്പിക്കുമെന്നും ശ്രീ സുഖദേവ ഗോസ്വാമി ഇതിൽ ദൃഢീകരിക്കുന്നു. അപ്പോൾ സുഖദേവ മഹർഷി പറയുന്നത് എന്താണ്? ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത്ഗീത സന്ദേശങ്ങള്, ഭഗവത്ഗീത ഉപദേശങ്ങൾ കേൾക്കുക. പിന്നെ ശ്രീമദ് ഭാഗവതം നിരന്തരം ശ്രവിക്കുന്നതിലൂടെ, ഒരു ദിവസം കേൾക്കലല്ല, നിരന്തരം ശ്രവിക്കുന്നതിലൂടെ ഒരുവൻ പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കുമെന്ന്. അപ്പൊ ഭഗവാനെ പ്രാപിക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി? ഭഗവത്ഗീത സന്ദേശങ്ങളും ശ്രീമദ് ഭാഗവതം നിരന്തര ശ്രവണം അത് ചെയ്തു കഴിഞ്ഞാല് ഭഗവാനെ പ്രാപിക്കുമെന്നും പിന്നെന്താണ് പറഞ്ഞത്? ബൃഹത്തായ താമരപ്പൂവിനോട് സാമ്യമുള്ള ഗോലോക വൃന്ദാവനത്തിലെ ആത്മീയ ആകാശത്തിൽ ഭഗവാന് അതീന്ദ്രിയ പ്രേമയുധ സേവനം അർപ്പിക്കുമെന്ന്. അപ്പൊ എവിടേക്ക് പോകാൻ സാധിക്കും? ഗോലോക വൃന്ദാവനത്തിൽ പോകാനും അവിടെ ഭഗവാന് എന്ത് ചെയ്യാൻ സാധിക്കും? അതീന്ദ്രിയ പ്രേമയുധ സേവനം അർപ്പിക്കാൻ സാധിക്കുമെന്നും സുഖദേവ ഗോസ്വാമി ഇതിൽ ദൃഢീകരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഭഗവത്ഗീത സന്ദേശങ്ങളും ഭാഗവത ശ്രവണം അത് നിരന്തരം ശ്രവിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രാപിക്കാൻ സാധിക്കും. അത് മാത്രമല്ല എവിടേക്ക് പോകാനാണ് ബൃഹത്തായ താമരപ്പൂവിനോട് സാമ്യമുള്ള ആ ഗോലോക വൃന്ദാവനത്തില് ഭഗവാന് അതീന്ദ്രിയ പ്രേമയുധ സേവനം അർപ്പിക്കാൻ സാധിക്കുമെന്നും സുഖദേവ ഗോസ്വാമി ഇതിൽ ദൃഢീകരിക്കുന്നു. അപ്പൊ നമുക്ക് എല്ലാവർക്കും എങ്ങോട്ട് പോകാം? ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാം. ഈ ശ്ലോകത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ പ്രത്യക്ഷമായി അംഗീകരിച്ച ഭക്തിയോഗ പ്രക്രിയയിലുള്ള ഭഗവാന്റെ അതീന്ദ്രിയമായ സന്ദേശങ്ങളുടെ യഥോചിതമായ ശ്രവണം ഭഗവാന്റെ അവ്യക്തിഗത നിരാകാര വിരാട് രൂപധ്യാനം കൂടാതെ തന്നെ ഭൗതിക മാലിന്യത്തെ സരളമായി നശിപ്പിച്ചു കളയുന്നു. അപ്പൊ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ പ്രത്യക്ഷമായി അംഗീകരിച്ച ഭക്തിയോഗ പ്രക്രിയയിലൂടെ, അപ്പൊ ഭക്തിയോഗ പ്രക്രിയയിലൂടെ ഭഗവാന്റെ അതീന്ദ്രിയമായ സന്ദേശങ്ങളുടെ യഥോചിതമായ ശ്രവണം, അപ്പൊ ഭഗവത്ഗീത ശ്രവണത്തിലൂടെ ഭഗവാന്റെ അവ്യക്തിഗത നിരാകാര വിരാട് രൂപധ്യാനം കൂടാതെ തന്നെ, ഇപ്പൊ നമ്മൾ ഒന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞു അല്ലെ, അതായത് തുടക്കത്തിലുള്ളവർക്ക് ശരിക്കും എന്താണ് നമ്മൾ പറഞ്ഞത്? ഫസ്റ്റ് ഭഗവാന്റെ ആ വിരാട് രൂപത്തെ ധ്യാനിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഭൗതികമായ ചുറ്റുപാടിലുള്ളവര്, അതായത് നവാഗതരെ കുറിച്ചൊക്കെ പറഞ്ഞത് അതിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ അതില്ലാതെ തന്നെ ഇപ്പൊ ഭഗവത്ഗീത ഭാഗവത ശ്രവണം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഈ പറഞ്ഞ അവ്യക്തിഗത നിരാകാര വിരാട്
രൂപത്തെ ധ്യാനിക്കാതെ തന്നെ ഭൗതിക മാലിന്യത്തെ സരളമായി നശിപ്പിച്ച് കളയാൻ സാധിക്കും. ഭക്തിയോഗം പരിശീലിക്കുന്നതിലൂടെ നിവർത്തകൻ ഭൗതിക മാലിന്യത്തിൽ നിന്നും പരിശുദ്ധനാക്കപ്പെടാത്ത പക്ഷം അവൻ തീർച്ചയായും ഒരു കപടഭക്തനായിരിക്കും. അപ്പൊ ഭക്തിയോഗം പരിശീലിക്കുന്നതിലൂടെ നിവർത്തകൻ ഭൗതിക മാലിന്യത്തിൽ നിന്നും പരിശുദ്ധനാക്കപ്പെടുന്നില്ലെങ്കിൽ അവൻ ആരാണ്? അവനൊരു കപടഭക്തനായിരിക്കുന്ന ഉറപ്പ് പറയുമ്പോൾ ആര് പറയണ? ഗോസ്വാമി പറയുന്നു. അത്തരം ഒരു വഞ്ചകനെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് ഒരു ഉപായവുമില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു വഞ്ചകരാണ്, അതായത് ഭക്തി എന്ന് അഭിനയിക്കുന്നവരാണ്, അഭിനവ ഭക്തന്മാരാണ്, അവർ അഭിനയിക്കുന്ന ഭക്തന്മാരാണ്. കാരണം ഭക്തിയോഗം പരിശീലിക്കുമ്പോൾ എന്താണ് പറഞ്ഞത്? ഭൗതിക മാലിന്യത്തിൽ നിന്നും പരിശുദ്ധനാക്കും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ പരിശുദ്ധനാക്കാത്ത പക്ഷം അവൻ ആരാണ്? കപടഭക്തനാണ്. അത്തരം ഒരു വഞ്ചകനെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായ കുടുക്കിൽ നിന്നും രക്ഷപ്പെടുന്നതിന് ഒരു ഉപായവുമില്ല. അന്തരംഗസ്ഥനായ ഭഗവാൻ എന്ന ശ്രീമദ് ഭാഗവതം 2-ാം സ്കന്ധം 2-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. കുറെ പേര് കേറിയിട്ടുണ്ട്, എല്ലാവരും കേറിയിട്ടുണ്ട്. ഇന്ന് പറഞ്ഞ കാര്യം ഞാൻ 337 പേര് ക്ലാസ്സിൽ കണ്ടു. ഇന്ന് പറഞ്ഞ കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ ഒരു ദിവസം മാത്രം പോരാ, നമ്മളിത് ഡെയിലി ചെയ്തുകൊണ്ടിരിക്കണം അല്ലെ. നമ്മൾ കണ്ടത് അതാണ്. എന്ന് പറഞ്ഞത് എന്താണ്? ഭഗവത്ഗീത ഭാഗവത ശ്രവണം. അതുകൊണ്ട് മാത്രം നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കും എന്ന് പറഞ്ഞു. തീർച്ചയായും നമുക്ക് കുറെ ഗോലോകത്തിലെത്താൻ പറ്റും. എല്ലാവരും ഹാപ്പിയായി അല്ലെ? രാവിലെ എഴുന്നേറ്റ് ഭാഗവത സേവയാ. ഭാഗവത ചെയ്യാ. വെറുതെ അല്ല പറയുന്നത്. ഇപ്പൊ മനസ്സിലായില്ല ആചാര്യന്മാര് പറയുന്നത്? രാവിലെ നമ്മൾ എന്ത് ചെയ്യാ? ഭഗവത്ഗീത പഠിക്കുക, ഭാഗവതം കേൾക്കുക. അതിലൂടെ തന്നെ നമുക്ക് എവിടേക്ക് എത്താം? ഗോലോക വൃന്ദാവനത്തിലെത്താം. ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് പോകാൻ പറ്റും. രാവിലെ എഴുന്നേറ്റ് ഒന്ന് ഇരുന്നാ മതിയില്ലേ കേൾക്കാൻ വേണ്ടിട്ട്. ഡെയിലി ഇപ്പൊ ഏകദേശം ഒരു വർഷത്തിന് മേലെ തുടങ്ങിയിട്ട് വല്ലാത്തവരും നിരന്തര അത് ഇടയ്ക്ക് വല്ലപ്പോഴും കേറിയാ പോരാ, നിരന്തര ശ്രവണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട് അവിടെ. അങ്ങനെ ഒരു വാക്കും കൂടി അതിൽ പറഞ്ഞിട്ടുണ്ട്, നിരന്തര ശ്രവണത്തിലൂടെയെന്ന്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാ? നിരന്തരം ആ ഒരു അരമണിക്കൂർ നമ്മള് അതിനു വേണ്ടി മാറ്റി വെക്കുക എല്ലാവരും. ഹരേ കൃഷ്ണ. മാതാജി എന്റെ മോന്റെ ഒരു കാര്യം പറയണ്ടായിരുന്നു. മോന്റെ എൻഗേജ്മെന്റ് ആണ്, ഒന്ന് പ്രാർത്ഥിച്ചേക്കണം ഞാൻ എനിക്ക് വേണ്ടി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരിബോൾ. ഹരേ കൃഷ്ണ മാതാജി. ഇപ്പൊ നമ്മളെ ഇന്ന് തൊട്ട് നമ്മളെ ഏതാണ് ജന്മാഷ്ടമി ചാലഞ്ച് തുടങ്ങാണ് ഇന്ന് തൊട്ട്. പിന്നെ മംഗളാരതിയിൽ എല്ലാവരും കയറിയിട്ടുണ്ടായിരുന്നോ? വൈകുന്നേരം